ഹലോ! ഇന്നത്തെയും പോലെ ഇന്നും ഒരു കട്ടൻ ചായ ഇട്ട് കുടിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ആരംഭിച്ചു കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് ഞാൻ ചിക്കൻ ഫ്രൈക്ക് വേണ്ടി ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അതിനിടയ്ക്ക് തന്നെ മോന് കൊണ്ടുപോകാനുള്ള ചോറ് കുക്കറിലാക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മോന് പോകാൻ റെഡി പോകുന്നുണ്ട്. അവൻ റോഡിലെത്തുന്നതിന് മുന്നേ തന്നെ മൻഹമോൾ എത്തിക്കഴിഞ്ഞു കേട്ടോ. അവൾ ബസ് കയറി പോയി. അപ്പോൾ രണ്ടാളും ബസ് കയറി പോയ ശേഷം ഞാൻ വീണ്ടും വന്നു എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാനേ. കുറച്ച് അഗസ്തിപ്പൂ ഉണ്ടായിരുന്നു, അതിനെ ഒന്ന് മെഴുക്ക് പുരട്ടുന്നുണ്ട്. മാമിക്കുള്ള ചായ റെഡിയാക്കുന്നു. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ചോറ് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും തിളച്ചപ്പോൾ ഞാനൊരു തെർമൽ കുക്കറിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മീൻ റെഡിയാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് മീൻകറി വെക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് എണ്ണയിൽ മുളകും മസാലകളെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കുകയാണ്. മീൻകറിയും കൂടി റെഡിയാക്കി വെച്ച ശേഷം ഞാൻ എൻ്റെ സ്റ്റെയർ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ സ്റ്റെയർ കംപ്ലീറ്റ് ആയിട്ട് ഓരോ ഭാഗവും തുടയ്ക്കുക, തൂക്കുക, നല്ല ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി ഇങ്ങനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ സ്റ്റെയറിങ് ക്ലീൻ ചെയ്ത് ഇറങ്ങിയ ശേഷം ഞാൻ എൻ്റെ ഫ്ലോറും കൂടെ ഒന്ന്